മിഷാൽ കൊച്ചുവർത്താനം വ്ളോഗ്സ് ആൻഡ് ബ്ലോഗ്സിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് അൽ ഖമനീജ് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അൽ ഖമനീജിലെ അൽ റവാബി ഡയറിയിലാണ്, ഡയറിയുടെ ഫ്രണ്ടിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ പോകാൻ പോകുന്നത് അൽ റവാബി ഡയറിയിലേക്കാണ്. അപ്പോൾ നമുക്കൊന്ന് പോയി നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഓക്കെ, അൽ റവാബി ഫാമിലാണ് നിൽക്കുന്നത്. ഇവിടെ കണ്ടോ ബസ്സുകൾ നിർത്തിയത് കണ്ടോ, ഇതിലാണ് നമ്മൾ പോകാൻ പോകുന്നത്. അപ്പോൾ ഞങ്ങൾ ബസ്സിൽ കയറിയിരുന്നിരിക്കുകയാണ്. നല്ല വലിയൊരു ബസ്സാണ്. ഇതിൽ ഒരുപാട് ആളുകളുണ്ട് നമ്മളെ പോലെ. അപ്പോൾ അങ്ങോട്ട് പോകാൻ നിൽക്കുകയാണ്. ഓക്കെ, നമുക്കിവിടെ ഒരു ഫോം തന്നിട്ടുണ്ട് ഫില്ല് ചെയ്യാൻ വേണ്ടി. നമ്മുടെ അഭിപ്രായങ്ങളൊക്കെ ഇതിൽ എഴുതാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. Good afternoon everyone. My name is Afsira and I'll be here with you throughout the farm tour. And if you have any doubt, you can ask me. Okay? Yes. So, 5 stop ആണ് നമുക്കുള്ളത്. നമ്മളിപ്പോൾ ഫാമിന്റെ ഉള്ളിലേക്ക് പോകും. രണ്ടാമത്തെ മിൽക്കിംഗ് പാർലർ ആണ്. പിന്നെ ജ്യൂസ് പ്ലാന്റ് ഉണ്ട്. പിന്നെ then we go to tent. ടെന്റിൽ ബ്രീഫിംഗ് സെഷൻ തരും. And ലാസ്റ്റ് ആണ് നമ്മൾ ഡയറി പ്ലാന്റിലേക്ക് വരുന്നത്. ഈ 5 സ്റ്റോപ്പ് കഴിഞ്ഞാൽ ഫാം ടൂർ കഴിയും. ഓക്കെ? അതിന്റെ ഇടയിൽ എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും എന്നോട് ചോദിക്കാം. കുറെ പശുക്കളെ കാണാം. അവരാണ് ഇമ്പോർട്ടഡ് കൗസ്. അൽ റവാബിയിലെ കൗസിനെ ഇമ്പോർട്ട് ചെയ്തിട്ടുള്ളത് ഫ്രം ജർമ്മൻ ആൻഡ് ഹോളണ്ട്. അവരുടെ ബ്രീഡ്സ് ആണ് ഹോളിസ്റ്റീൻ ആൻഡ് ഫ്രീഷ്യൻ ബ്രീഡ്. പിന്നെ അൽ റവാബിയിലെ 15,000 ഓഫ് കൗസ് ഉണ്ട്. അതിൽ 13,000 ഓഫ് കൗസ് ആർ മിൽക്ക്ഡ് എവറി ഡേ. ബാക്കിയുള്ളത് കാർബ്സും ആണ്, ഡ്രൈ കൗസ് ആണ്. Can you hear me everyone? You are listening, right? Okay. ഇവിടെ തന്നെ they are used to this temperature. അതുകൊണ്ട് തന്നെ അവർക്ക് നിങ്ങൾക്ക് കാണാം ഒരു കർട്ടൻസും ഇല്ല, എസിയിലോ ഒന്നുമില്ല. അവർ ഈ ടെമ്പറേച്ചർ ആയിട്ട് യൂസ് ആണ്. നമ്മളിവിടെ ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്. ഇത് നമ്മൾ ജ്യൂസ് പ്ലാന്റ് കാണാൻ വേണ്ടി പോവാണ്. അപ്പോൾ അതിനകത്ത് എന്തൊക്കെയാണെന്ന് നോക്കാൻ ജ്യൂസ് പ്ലാന്റിനകത്തോട്ടാണ് നമ്മൾ കയറിക്കൊണ്ടിരിക്കുന്നത്. ഒരു അടിപൊളി ഒരു കമ്പ്യൂട്ടർ കാണാം. നമ്മളിപ്പോൾ കണ്ടത് ജ്യൂസ് പ്ലാന്റ് ആണ്. ഇനി നമ്മൾ പോകുന്നത് മിൽക്കി പ്ലാന്റിലോട്ടാണ് ഇന്ന് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനി അവിടെ എന്താണ് കാഴ്ചകളെന്ന് നമുക്ക് നോക്കാം അവിടെ പോയിട്ട്. ഓക്കെ.
shower for them with antiseptic water and caustic soda. അല്ലേ വെളിച്ചം കുറവാണെന്ന് തോന്നുന്നു. ഇവിടെ പുറകിൽ മിൽക്കിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളിനി പോകുന്നത് ഡയറി പ്ലാന്റിലോട്ടാണ് പോകുന്നത്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ പ്രോഗ്രാം ഇവിടെ ഓൾമോസ്റ്റ് തീർന്നിരിക്കുകയാണ്. നമ്മൾ എത്ര നേരം ഗൈഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ചെയ്തിരുന്നത് ശരിയാണ്. Thank you so much Mishal Kochuvarthamanam, and thank you so much for the viewers. Thank you so much for coming to visit Al Rawabi farm. And viewers ആയ എല്ലാവരും ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, and എല്ലാവരും Al Rawabi farm visit ചെയ്യുക. Thank you. Keep on rocking Mishal Kochuvarthamanam. അപ്പോൾ താങ്ക് യു. നമ്മൾ ഇവിടേക്ക് വരാനായിട്ട് നമുക്ക് ആദ്യം ഇവിടെ ബുക്ക് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു ലിങ്ക് ഇതിൻ്റെ താഴെ ഇടുന്നുണ്ട്. അതുപോലെ പറയാൻ വിട്ടുപോയി, കണ്ടോ, നമുക്കിവിടെ വരുന്നവർക്കൊക്കെ ഒരു ബോക്സ് നിറയെ ഒരു കവറിൽ നിറയെ ജ്യൂസ്, പാല്, പിന്നെ എന്തൊക്കെയോ ഉണ്ട്. അപ്പോൾ അതൊക്കെ തരും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ താഴെ ഞാനൊരു ലിങ്ക് ഇടുന്നുണ്ട്. നമുക്കവിടെ ബുക്ക് ചെയ്യാം. ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവർ നല്ല സമയം എടുക്കും നമുക്ക് റിപ്ലൈ വരാനായിട്ട്. അപ്പോൾ അവർ നമുക്കൊരു സമയം തരും. ആ സമയത്ത് നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ കണ്ട് അടിപൊളിയായിട്ട് പോകും. അപ്പോൾ ഒരിക്കൽ കൂടി താങ്ക് യു.